എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള 2 തരം ചായകളാണ്. ഒരു ആയുർവേദിക് കട എന്ന് വേണമെങ്കിൽ പറയാം. ഈ കട എന്ന് പറഞ്ഞാൽ ഹെർബ്സും സ്പൈസസും കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്കാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ, പിന്നെ ഒരു ചുമ, പനി, ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നമ്മൾ ഈ റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുന്നേ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ ഞാൻ എന്ത് വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കത് മിസ്സാവാതെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ജിഞ്ചർ ആൻഡ് ടർമറിക് ടീ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ മഞ്ഞൾ എടുത്തിട്ടുണ്ട്. ഒരു നല്ല വലിയൊരു പീസ് മഞ്ഞൾ, പിന്നെ ഒരു 2 ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു പട്ട, 2 ഏലക്കായ, 2 കരയാമ്പൂ, 2 ഒരു 1/4 ടീസ്പൂൺ എന്ന് വേണമെങ്കിൽ പറയാം, പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളകും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഒരു മിക്സിയിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് എടുക്കാം. എന്നിട്ട് ഇവിടെ ഒരു പാനിൽ ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി ഒന്ന് വരണം. അപ്പോൾ വെള്ളം ഒരുവിധം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് ചതച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഫുള്ള് ഞാൻ നമ്മുടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ തിളയ്ക്കുന്ന ഈ ഗ്യാപ്പിൽ നമുക്ക് മധുരത്തിനായിട്ട് ഞാനിവിടെ ശർക്കരയാണ് ചേർത്തിറക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ചേർക്കാം, അല്ലെങ്കിൽ പനങ്കൽക്കണ്ട് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി നിങ്ങൾക്ക് ഹണിയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ ഹണി ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ലാസ്റ്റ് ചേർക്കാം. അത് ഞാൻ പറയാം. ഹണി ചേർക്കുകയാണെങ്കിൽ എപ്പോഴാണ് ചേർക്കേണ്ടതെന്ന് ഞാൻ അത് പറയാം. അപ്പോൾ ഇതെല്ലാം ശർക്കര ചേർത്ത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും മഞ്ഞളും കൂടി ചേർത്തിട്ടുള്ള ചായ ഇവിടെ റെഡിയാണ്. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 1 ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ഒന്ന് പിഴിഞ്ഞിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഇത് നമ്മുടെ എന്താ പറയുക, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഹെർബ്സ് സ്പൈസസ് ആണ്. ഒരു തൊണ്ടയ്ക്ക് ഒരു ചെറിയൊരു തൊണ്ട കറകറപ്പോ തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസം കിട്ടുന്ന ഒരു ഡ്രിങ്കാണിത്. ഇനി അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മിൻറ്റ് ടീ ആണ്. അപ്പോൾ ഇതിനാവശ്യം ഞാനിവിടെ കുറച്ച് പുതിന ഇല എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം പട്ട, 2 ഏലക്കായ, കരയാമ്പൂ, പിന്നെ കുരുമുളക്. അപ്പോൾ നേരത്തെ പോലെ ഇതെല്ലാം കൂടി നമുക്ക് ഒന്നിച്ച് ഒന്ന് ഇതിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതിലൊന്നിലും നമ്മൾ ചായപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ചായപ്പൊടി ഒന്നും ചേർക്കാത്ത ഒരു ചായയാണിത്. പിന്നെ അത് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഗ്യാപ്പിൽ ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം നമുക്കൊന്ന് തിളയ്ക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഈ പുതിനയും ബാക്കിയുള്ള സ്പൈസസ് എല്ലാം കൂടിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഈ 2 ചായയിലും ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞൾ, ഇഞ്ചി, പിന്നെ ഈ സ്പൈസസ് എല്ലാം നമ്മുടെ ദേഹത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനൊക്കെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ഞാൻ മധുരത്തിന് കുറച്ച് ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കരയോ പനങ്കൽക്കണ്ടോ ചേർക്കാം. ഇനി നിങ്ങൾക്ക് തേനാണ് ചേർക്കുന്നുണ്ടെങ്കിൽ തേന് ലാസ്റ്റിൽ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഈ മിൻറ്റ് ടീയും കൂടി നമുക്കൊന്ന് അരിച്ച ഒരു ഗ്ലാസ്സിലേക്ക് എടുക്കാം. ഇത് ചൂടോടെ കുടിച്ചാലാണ് നല്ലത്. ഒരു ചെറിയൊരു തൊണ്ടവേദനയോ ഒരു ചുമയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മൾ ദിവസം ഇത് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഇതിൽ യൂസ് ചെയ്തത് ഇൻഗ്രീഡിയൻസ്.
ഇനി നമ്മുടെ മിൻറ്റ് ടീയിലേക്ക് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി മധുരത്തിനായിട്ട് ഹണിയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഹണി ചേർത്താൽ മതി. 1 ടീസ്പൂൺ ഹണി നമുക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ ജിഞ്ചർ ടർമറിക് ടീയും മിൻറ്റ് ടീയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള 2 ഡ്രിങ്കാണ്, ചായയാണ്. ഇതിപ്പോൾ രാവിലെയോ രാത്രിയോ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും കുടിക്കാം. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യുന്ന 2 ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, take care and bye bye.